നമസ്കാരം സാരദിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സാരദിയുടെ ഒരു പുതിയ എപ്പിസോഡാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഗസ്റ്റ് ഉണ്ടാവുന്നുള്ള ഉറപ്പാണല്ലോ സാരദി എന്ന് പറയുമ്പോൾ അല്ലേ. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് നമ്മുടെ എൻ ടി വി പ്രേക്ഷകർക്ക് കുറച്ച് ഫാമിലിയർ ആയിട്ടുള്ള ഒരാൾ കൂടെയാണ്. ഇന്നത്തെ ഗസ്റ്റ് വേറെ ആരുമല്ല, നമുക്ക് സ്വാഗതം ചെയ്യാം ഗംഗാ നമ്പ്യാർ, അതായത് നമ്മുടെ ഗംഗ ചേച്ചി. ഗംഗ ചേച്ചി സ്വാഗതം. യെസ്, അപ്പോൾ ആളെന്തായാലും നമ്മുടെ കൂടെ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറയാനായിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, ഗംഗ ചേച്ചിനെ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് കുറച്ചും കൂടെ ഫാമിലിയർ ആയിട്ടുള്ളത് നമ്മുടെ ഫാമിലി ഷോയിലും ഒക്കെ നമ്മുടെ ഷോസിലൊക്കെ വിളിച്ച് നമുക്ക് നല്ല നല്ല പാട്ടൊക്കെ പാടിത്തന്ന് അങ്ങനെ ഒക്കെ അല്ലേ. അങ്ങനെയൊന്നുമില്ല, സൂപ്പറായിട്ട് പാടുകയൊക്കെ ചെയ്യും കേട്ടോ. ആള് പാട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും നന്നായിട്ട് പാടുന്ന ഒരാളാണ്. പക്ഷെ അല്ലാതെ നമ്മൾ പേഴ്സണലി ഭയങ്കര അല്ലേ, നമ്മൾ ഭയങ്കര ബോണ്ടിങ് ആണ് അല്ലേ. അതാണ് എൻ്റെ ഈ ഫാമിലിയിലെ ഒരു മെമ്പർ എന്ന് വേണമെങ്കിൽ പറയുന്ന രീതിയിലാണ് നമുക്കുള്ളത്. അപ്പോൾ ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കുറേ പേർക്കൊന്നും അല്ലേ അറിയുന്നുണ്ടാവില്ല. ചേച്ചിനെ കുറിച്ച് കുറേ കൂടുതലായിട്ട് അറിയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ പ്രേക്ഷകർക്ക്. എനിക്ക് തന്നെ അറിയണമെന്നുണ്ടല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് പാട്ടുകളും എല്ലാമായിട്ട് ഇന്നത്തെ സാരഥി ഇങ്ങനെ പോകുന്നുണ്ടാവും. അപ്പോ ചേച്ചി, എനിക്കൊന്നും ഇവിടെ വന്നിട്ട് ഒരുപാട് വർഷമായി. ഒരുപാട് വർഷമായി. ഇത്ര വർഷമായി. ഞാൻ ഫസ്റ്റ് ടൈം വന്നത് 2002 വന്ന, അപ്പൊ 20 വർഷം കഴിഞ്ഞു. 21 വർഷം. പിന്നെ എന്നെ തിരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ സെറ്റിൽ ആയിട്ട് എനിക്ക് തോന്നുന്നൊരു 17 അപ്പോ ഒരാളാണുള്ളത്. ഹസ്ബൻഡ് ഹസ്ബൻഡ് ആദ്യ ഇതിൽ തന്നെ ആയിരുന്നു. ഓക്കെ, പിന്നെ അൽറിയാമി. നാട്ടില് കണ്ണൂർ ആരൊക്കെ ഉണ്ട്? നാട്ടില് കണ്ണൂർ, ഹസ്ബൻഡ് വീട്ടില് അമ്മ മാത്രമേ ഉള്ളൂ. രണ്ടുപേരും കണ്ണൂർ. അതെ അതെ. ഓക്കെ, പിന്നെ എന്റെ വീട്ടില് ഇപ്പോഴും അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സിസ്റ്റർ ഉണ്ട്, രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. അതില് സിസ്റ്റർ നാട്ടിൽ തന്നെ, ഫസ്റ്റ് ബ്രദർ പിന്നെ ഇവിടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യുന്നു. ഓ, അത് ശരി. രണ്ടാമത്തെ ബ്രദർ ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ട്. ഓ, 28 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ട്. ഓ, ഫാമിലി എല്ലാവരും. അത് ശരി. ഓക്കെ, അപ്പൊ നാട്ടിൽ പോയി ഇവരൊക്കെ പോയി വിസിറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടി എല്ലാമാണ് അല്ലേ? എല്ലാവരും അടുത്തടുത്ത് തന്നെയാണ്. ഇവിടെ ആയാലും അടുത്ത് തന്നെയാണ്, നാട്ടിലും അടുത്ത് തന്നെയാണ്. ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ വീക്കെൻഡ്സിലൊക്കെ നമുക്ക് ഇടയ്ക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ, സിമ്പിൾ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഒരു പാട്ട്, എനിക്ക് തോന്നുന്നു പാട്ടാണല്ലോ നമ്മുടെ ഹൈലൈറ്റ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒരേ പാട്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലോ നമ്മള് പ്രേക്ഷകരോട്. അപ്പൊ ഒരു പാട്ട് ഫസ്റ്റ് പാടിയാലോ. ഓക്കെ, അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. മിഴിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ. മിഴിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ. പുലരിപ്പൂ പോലെ ചിരിച്ചും എനിക്കൊരു ഫുൾ അറിയുന്നതാണേ പാട്ട്. സിതാര കൃഷ്ണകുമാർ പാടിയതാണ്. ഞാനത് ഫുൾ പാടിയതുമാണ്. നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഫുൾ പാടിയിട്ടാണ്. ഇപ്പൊ എന്തോ മിസ്സായി. ഭയങ്കര പാട്ടാണ്. അത് ഭയങ്കര ഫീൽ ആവുന്ന അതിന്റെ മെയിൽ വേർഷനും ഉണ്ട്. പിന്നെ അതിന്റെ ഒരു ആൽബം പോലത്തെ സോങ് അല്ല, ഇതൊരു ഫിലിം സോങ് തന്നെയാണ്. ഫിലിമിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, പക്ഷെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു മെയിൽ വേർഷൻ, അതിന്റെ ഒരു ആൻസർ പോലെ. ഇപ്പോഴത്തെ കുറച്ച് ദിവസം മുന്നേ സിതാരയുടെ മോള് പാടിയിട്ടുണ്ടായിരുന്നു. അത് എനിക്കത് ഫുള്ളാണ്. അതിന്റെ ലിറിക്സ് ഭയങ്കര ഒരു ടച്ചിങ് ആയിട്ടുള്ള മുഴുവൻ പാടി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്താണ്. അത് സാരമില്ല, നമുക്ക് വരുന്നൊരു സംഭവം. പിന്നെ ഈ പറഞ്ഞ പോലെ പാട്ടിന്റെ വരികളൊക്കെ ചിലപ്പോ എല്ലാവരും എന്ന് പറഞ്ഞാൽ ചിലപ്പോ ശ്രദ്ധിക്കണം. അതെന്ന് വെച്ചാൽ നമ്മള് ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോ നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷെ നമ്മള് എന്തെങ്കിലും ഒരു ഫീലായിട്ട് ഇരിക്കും, നമ്മൾ വരികൾ ശ്രദ്ധിക്കും. അങ്ങനെയാണോ? അങ്ങനെയാണ്. നമ്മള് വരികൾ ശ്രദ്ധിച്ചിട്ട് എൻജോയ് ചെയ്യും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമ്മള് ജസ്റ്റ്
പൊതുവെ പാത്തോസ് ആണ് ഇഷ്ടം. അപ്പൊ അതിന്റെ എല്ലാം വരികൾ ഞാൻ നല്ലോണം ശ്രദ്ധിച്ച് ഇഷ്ടം കൂടുമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പാട്ടിനോട് ഭയങ്കര ശരിയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, നൈസായിട്ടൊക്കെ ചെറുതായിട്ടൊക്കെ എഴുതുന്ന ഒരാളും കൂടെയാണല്ലേ അത്യാവശ്യം. അതും ഞാൻ അങ്ങനെ എഴുതി അങ്ങനെ പബ്ലിഷ് ചെയ്യുന്നില്ല, പഠിക്കുന്ന സമയത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പോഴും സ്വന്തമായിട്ട് ഇങ്ങനെ എഴുതി അടുത്ത ഫ്രണ്ട്സിന് മാത്രം അയച്ചു കൊടുക്കും. ശരിയല്ല, പണ്ടൊക്കെ ചെയ്യുമ്പോൾ ഇപ്പൊ എന്താ ചെയ്യാത്തത്? ശരിക്കും പറഞ്ഞു അത് ഇല്ല, അത്യാവശ്യം എഴുതാറുണ്ട്. കവിത പോലെ, കവിത പോലെ എഴുതും, കഥ പോലെ എഴുതും, സ്റ്റോറി പോലെ എഴുതും. അതൊക്കെ എങ്ങനെയാണ് വായിക്കണം? സത്യം പറഞ്ഞ ഒരു അടുത്ത ഒരു രണ്ടു മൂന്ന് ഫ്രണ്ട്സിന് മാത്രം, അവരും എഴുതുന്ന ആൾക്കാരായത് കൊണ്ട് അവർക്ക് അയച്ചു കൊടുക്കും. അത് ശരി. ഓക്കെ, അപ്പൊ അങ്ങനെ ഗ്രൂപ്പ് ഒക്കെ ഉണ്ട് അല്ലേ? ഗ്രൂപ്പ് ഉണ്ട്. ഓ ശരി, ഓക്കെ. എന്തായാലും കൊള്ളാം. പക്ഷെ എന്നാലും എന്താ താല്പര്യമുള്ള സംഭവങ്ങൾ നമ്മളിങ്ങനെ അറിയിക്കാൻ കൂടെ വേണ്ടേ? എങ്ങനെയല്ലേ നമ്മൾ സാധാരണ പറയാറ്? അത് കൂടെ പഠിച്ചവർക്കൊക്കെ അത്യാവശ്യം അറിയാൻ അറിയാം. അതെ ശരി. ഓക്കെ, പണ്ട് എവിടെയാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു? നമ്മൾ കോളേജിലും പഠിക്കും, മാഗസീനിലും മാഗസീനിലൊക്കെ വന്നിട്ടുള്ളതാ അല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി. അതുപോലെ എനിക്ക് തോന്നുന്നു അച്ഛന്റെ കാര്യം, അച്ഛൻ മലയാളം പണ്ഡിറ്റായിരുന്നു. ചിലപ്പോ ആ ഒരു സാഹിത്യം വഴി വന്നത് മലയാളത്തിലൊക്കെ. മലയാളത്തിൽ പണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ ട്യൂഷനൊക്കെ പോകുമ്പം നമ്മുടെ സാറ് തന്നെ ഈ ഗണം തിരിക്കുവാന്നെല്ലാം പറയും. അതൊക്കെ പെട്ടെന്ന് എനിക്ക് തരുവാ, എന്നോട് അത് ചെയ്തു വെക്കേ പെട്ടെന്ന് പറയും. മലയാളത്തിൽ പുലിയാണെന്നല്ലേ മലയാളത്തിൽ. പക്ഷെ മാത്സ് എന്ന് പറയുമ്പോ അങ്ങനെ ഉണ്ടല്ലോ ഓരോ സബ്ജക്ട്, പക്ഷെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ മലയാളം ശരിക്കും പറഞ്ഞാൽ ടഫായിട്ടുള്ള ലാംഗ്വേജ് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണല്ലോ. പക്ഷെ മലയാളം അത് ചിലപ്പോ നമ്മളൊരു ബ്ലഡിലൂടെ കിട്ടിയതായിരിക്കാം. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ പോലെ വേർഡ്സ് ഒക്കെ അല്ലേ, വേറെ വാക്കുകളൊക്കെ യൂസ് ചെയ്ത് എനിക്കറിയാം. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു സോങ്ങിലേക്ക് പോയാലോ. നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടോരു പൂവിൻ കവിൾ തൊടുത്തു. നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടോരു പൂവിൻ കവിൾ തൊടുത്തു. ചാമരം വീശി നിൽപ്പോ നാഥ, നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവക വീതിയിൽ നിൻമിഴി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാറിയുന്ന ഒരു പാട്ടാണോ പിന്നെ? എന്തായാലും അല്ല, അത് ഇതുവരെ കേൾക്കാത്ത പാട്ടെന്ന് പറഞ്ഞോടാ ഞാൻ. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ അല്ലെ, ഇത് അറിയുന്ന പാട്ടാണ്. കൂടുതൽ മലയാളം മെലഡീസ് പഴയത്, മലയാളം മാത്രമേ ഞാൻ കേൾക്കാറുള്ളൂ. പിന്നെ തമിഴ് അത്യാവശ്യം, അങ്ങനെ ഹിന്ദിയും. നമ്മൾ ആ ഒരു പഠിക്കുന്ന സമയത്തുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, മറ്റേ ആഷിഖ് മറ്റേ ബാസിഗർ എന്നുള്ള ആ സമയത്തുള്ളതെല്ലാം കേൾക്കുമായിരുന്നു. പിന്നെ അന്നേരം ആഷിഖലൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു നമ്മള് സ്കൂൾ അതിൽ പഠിക്കുന്ന സമയത്തില് അങ്ങനെയുള്ള പാട്ടുകൾ കോളേജിലൊന്നും ചെയ്യാം, വിമൻസ് കോളേജാണ്, അതുകൊണ്ട് അതുകൊണ്ട് അല്ല. നമുക്ക് മിക്സഡ് ആകുമ്പോ കുറച്ചൊരു ടെൻഷൻ ഉണ്ട്. പാട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഷോയിൽ വിളിക്കുമ്പോൾ എപ്പോഴും കുറച്ച് കേൾക്കാൻ പറ്റാറുള്ളൂ. അതാണ് ഞാൻ പിന്നെ അന്ന് ഗസ്റ്റ് ആയിട്ട് വരുമ്പോൾ കേൾക്കാൻ ബാക്കിയെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും കുറേ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളിങ്ങനെ സംസാരിച്ചിരുന്ന കുറേ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് എനിക്കൊന്ന് ഗംഗേച്ചിനെക്കുറിച്ച് ഒരു ബ്രീഫ് എന്തായാലും പ്രേക്ഷകർക്ക് കിട്ടിയിട്ടുണ്ടാകും. നമുക്ക് ഒരു പാട്ടും കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമുള്ള ഒരു പാട്ടും കൂടെ പാടാം. പുഴയുടെ കവിളിൽ പുളകം പോലൊരു ചുഴി വിരിഞ്ഞു, പൂഞ്ചുഴി വിരിഞ്ഞു. പുഴയുടെ കവിളിൽ പുളകം പോലൊരു ചുഴി വിരിഞ്ഞു, പൂഞ്ചുഴി വിരിഞ്ഞു. മനസ്സിൽ മാമ്പൂക്കൾ
മാമ്പൂക്കൾ ചൊരിയുന്നോരഴകെ നിന്നുണക്കുഴിത്തടം പോലെ നാണം മുളയ്ക്കും ഈ ചിരി പോലെ നനഞ്ഞ നേരിയ പട്ടുറുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു ഈ മണലിൻ്റെ മാറിൽ തളർന്നു മയങ്ങുന്ന ചിത്ര തടത്തിലെ ലിപികൾ ഏതോ നവരത്ന ദ്വീപിലെ നിധികൾ എന്തായാലും ഒരുപാട് സന്തോഷം ചേച്ചി ഗസ്റ്റ് ആയിട്ട് വന്നു. നമുക്ക് ഇങ്ങനെ കുറെ പാട്ടുകൾ കേൾക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ടൈം ലിമിറ്റ് ഉള്ളതുകൊണ്ട് ബാക്കി എന്തായാലും എല്ലാ ദിവസവും നമ്മുടെ പതിവ് പോലെ തന്നെ നമ്മുടെ ഷോസ് ഒക്കെ കണ്ട് അല്ലെ വിളിക്കുമ്പോ ബാക്കി പ്രേക്ഷകർ കേൾക്കട്ടെ അല്ലെ. അപ്പൊ കുറെ സന്തോഷം കേട്ടോ ഗസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്തത്. ഓക്കെ, താങ്ക് യു. അപ്പൊ എന്തായാലും പുതിയൊരു ഗസ്റ്റ് ഒക്കെ ആയിട്ട് നമ്മൾ സരതിയിൽ വീണ്ടും കാണുന്നതായിരിക്കും. ഇതുവരേക്കും നന്ദി, നമസ്കാരം.